हाय एल्लावर्क्कुम नमस्कारम इन्नत्तेदोरु हॉल वीडियो आण हॉल वीडियो एन्न पറയുമ്പോൾ ഇതൊരു ഫാഷൻ മേക്കപ്പ് അല്ലെങ്കിൽ സ്കിൻ കെയർ ആ ഒരു ഹോൾ വീഡിയോ അല്ല ഞാൻ കിച്ചണിലേക്ക് കുറച്ച് യൂസ്ഫുൾ ഐറ്റംസ് വാങ്ങിച്ചിട്ടുണ്ട് അതാണ് ഇപ്പോ നിങ്ങളെ കാണിക്കുന്നത് കിച്ചനുമായിട്ട് വലിയ ബന്ധമില്ലാത്തവർക്ക് അല്ലെങ്കിൽ കുക്കിംഗിനോട് വലിയ താല്പര്യമില്ലാത്തവർക്കൊന്നും ഇത് ഇഷ്ടപ്പെടാൻ സാധ്യത കുറവാണ് എന്നാലും നിങ്ങൾ കണ്ടു നോക്കൂ എന്നിട്ട് അഭിപ്രായം പറയൂ ഈ വീഡിയോയിൽ ഞാൻ ആദ്യം കാണിക്കുന്നത് ഒരു കണ്ടെയ്നർ ആണ് ഇതൊരു ഫുഡ് കണ്ടെയ്നർ ആണ് ഇതൊരു സാധാരണ ഫുഡ് കണ്ടെയ്നർ അല്ല ഇതിന് കുറച്ച് പ്രത്യേകതകളുണ്ട് അതാണ് പറയാം इन ना ओपणिंग्स ई ओर कलर्स ओर ओपणिंग आर ओपणिंग नमुक ओर साधन अब परीपो पयरों कड़लो उड़े ना साधन ओर समय स्टोर पटू ना अोट मिक्सा सपरेट सपरेट पटो अब इत स्पे सेवन पटा कम इंटे कपासीटी पर रर लिटर अब रर लिटर अलव साधन इलूँ इन ना ओपणिंग इंगे मतलब ऊरीएकूरीएकान ना साधन निरक अद उपयोग अब ना कंपार्टमेंट वे मूंद मेड़मादे ऊरीमा अब मूंद उपयोग इन रू उपयोग अदलट उपयोग अब इंटर प्रत्येक वोचे इन स्टोरज अमुक चेजा अल ओर समयत साधन उपयोग अब स्पे सेवन अड़क चुड़क कॉम्पैक्ट किचन आमुख स्पे सेवन पटोर कंटेनर का ना भंगी अब इतना कुछ पिकचर्स को मॉडल वेट अब इतमाटो इत प्लास्टिक आने फुड ग्रेड प्लास्टिक यूस अत्यावश्यम ना क्वाटी कंटेनर अब इंटे प्राइस या वे वाले चीज वो अब इत या स्क्रीनि लेफ्ट सैड ताइट्स अईस मेन्शन इन नेक्स्ट या फणल ई फणल नमुद सिलिकोणि फणल ई फणल नमुक चुदा की मड़क वैक्म उपयोग कहनी इले मड़क वाणी आवश्यक निवर्ती उपयोग अब स्पे सेवन पटर ईटम अब क्लीन सूखान क्लीन नमक कुड़े इतना उपयोग अलग उपयोग वर साधन पक्षे अत्यावश्यव मसवण अलग रुस कूड़े एंजे उपयोग ए चुपो अलग लिक्डाइट साधन एणयो अलग ज्यूसो मैं नमक उपयोग साधारण कोमन ना प्लास्टिक फणल इत कु डिफरेंट पल कलर्सबाटो इत या वांगड अब ईसी मड़क वैकाम अदाणी प्रत्येक इन का ना रस इत फुड ग्रेड सिलिकोण अदे चूड़ा साधन तुप्ला साधन और उपयोग नेक्स्ट या अरीपा और सीवर के बेवरानी केष्टर अब तापर्यवरा वांगा पेटर ईटम साधारण ना अरीपे मैद बेकिंग पउडर बेकिंग सोडा उपल अरच पक्षे इन जस्ट प्रा मैं ता ता वह पात्र अरच वीणु अब इतर समय लाभ अलग स्पेस सेवन वाली अरीपेड़ कहुगे उपयोग एड़वान नमुति बुद्धिमुट अब इधाणी भर कुर कॉम्पैक्ट ईटा नमुक ईसी उपयोग अब चलतेड़वान पटो इन अड़ता या वुडन स्पैटलर्स सैटा नालेम वर सैट या वांगल अब नमुक नोण स्टिको अलग मणपात्र अलग स्टील पात्र अलूमो अगले और व्यतसमे एलपोले उपयोग पेटा इत या वांगे कुछ केरफुल वांग इे या तवण वुडन स्पूस वांग अलिश अलग कलर को वुडन कलर आने
അതെനിക്ക് അന്നേരം മനസ്സിലായില്ല. പിന്നെ വീട്ടിൽ വന്നത് വാഷ് ചെയ്തപ്പോഴാണ് ഇതിന് ഇങ്ങനെ കളറ് ഒലിച്ചിങ്ങനെ വരാൻ തുടങ്ങി. പിന്നെ നമുക്കത് യൂസ് ചെയ്യാൻ പറ്റില്ല, കാരണം ഓരോ തവണ കഴുകുമ്പോഴും അതിൽ നിന്ന് വരുന്നുണ്ട്, അപ്പോൾ അത് ഒട്ടും മാറുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊക്കെ വേസ്റ്റ് ആയിപ്പോയി. അപ്പോൾ ഞാൻ ഇത് വാങ്ങിച്ചപ്പോൾ ശ്രദ്ധിച്ചാണ് വാങ്ങിച്ചത്, ഇതിൻ്റെ അകത്ത് കളറും പൂശിയിട്ടില്ല, പോളിഷും ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വിശ്വസിച്ച് ഉപയോഗിക്കാം. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇത് ബാംബു ആണ്. നമുക്ക് കാണാൻ പറ്റും ബാംബുവിൻ്റെ ചെറിയ ചെറിയൊരു ഡിസൈനൊക്കെ, അല്ലെങ്കിൽ ബാംബുവിൽ വരുന്ന ആ ഒരു പാടുകളൊക്കെ നമുക്ക് ഇതിനകത്ത് കാണാൻ പറ്റും. അപ്പോൾ വിശ്വസിച്ച് ഉപയോഗിക്കാം, ഇത് ബാംബു ആണ്, വേറെ കളറോ അല്ലെങ്കിൽ പോളിഷോ ഒന്നും ചെയ്തിട്ടില്ല, സേഫ് ആയിട്ട് യൂസ് ചെയ്യാം. നെക്സ്റ്റ് കാണിക്കുന്നത് പീലറും ഗ്രേറ്ററും ഒരുമിച്ച് വരുന്ന കുഞ്ഞൊരു സംഭവമാണ്. ഇത് നമുക്ക് ട്രാവൽ ചെയ്യുമ്പോഴും ഉപയോഗിക്കാവുന്നതാണ്, കാരണം ഇത്രയും ചെറിയൊരു സാധനം ആയതുകൊണ്ട് ഈസി ആയിട്ട് ബാഗിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്രൂട്ട്സ് ഒക്കെ നമുക്ക് പീൽ ചെയ്ത് അല്ലെങ്കിൽ ആപ്പിളോ അങ്ങനെ എന്തെങ്കിലും ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അത് പീൽ ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലിവിടെ ഈ ഇതിൻ്റെ ഈ എൻഡിൽ പീലറിൻ്റെ ഒരു ബ്ലേഡ് വന്നിട്ടുണ്ട്. നെക്സ്റ്റ് ഈ ഇവിടെ ഈ ഒരു ഭാഗത്ത് ഗ്രേറ്റ് ചെയ്യാനും പറ്റും, അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നമുക്കിത് കടകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുമെന്നാൽ പോലും ഈ ഒരു കൊറോണ സമയത്ത് അങ്ങനെ കടകളിൽ പോകുന്ന അത്രയ്ക്ക് സേഫ് അല്ല, അതുകൊണ്ടാണ് ഈ ചെറിയ സാധനമാണെങ്കിൽ പോലും നമുക്ക് ആമസോണിൽ നിന്ന് ഞാൻ വാങ്ങിച്ചത്. ഇത് നമ്മൾ ഓർഡർ ചെയ്യുമ്പോൾ ഇത് രണ്ടെണ്ണം വരും കേട്ടോ, ചെറിയ പൈസയേ ഉള്ളൂ, രണ്ടെണ്ണം വരുന്ന ഒരു സെറ്റാണിത്, രണ്ടെണ്ണത്തിൻ്റെ ഒരു സെറ്റായിട്ടാണ് നമുക്കിത് കിട്ടുന്നത്. നെക്സ്റ്റ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് കുറച്ച് ക്ലിപ്പുകളാണ്, ഇത് ബാഗ് സീലിംഗ് ക്ലിപ്സ് ആണ് കേട്ടോ. നമുക്ക് ഫുഡൊക്കെ വാങ്ങിച്ചിട്ട് ബിസ്ക്കറ്റോ അല്ലെങ്കിൽ ബ്രെഡൊക്കെ വാങ്ങിച്ചിട്ട് നമുക്കതിൻ്റെ ആ റാപ്പൊന്ന് കെട്ടിവെക്കുക, അല്ലെങ്കിൽ റബ്ബർ ബാൻഡ് ഒക്കെ ഇട്ട് വെക്കേണ്ടി വരും. അപ്പോൾ ചിലപ്പോൾ അതിൽ ഉറുമ്പ് കയറും, അല്ലെങ്കിൽ കാറ്റ് കയറിയിട്ട് അത് തണുത്തുവാം. ഉറുമ്പ് കയറാതെയും കാറ്റ് കയറാതെയൊക്കെ നമുക്ക് ഫുഡ് സൂക്ഷിക്കാനായിട്ട് ഇതുപോലത്തെ ക്ലിപ്സ് ഉപയോഗിക്കാവുന്നതാണ്. ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് ഞാനിപ്പോൾ കാണിക്കാം. നെക്സ്റ്റ് ഞാൻ കാണിക്കുന്നത് ഒരു അരിപ്പ അല്ലെങ്കിൽ കൊളാഡർ എന്നൊക്കെ പറയില്ലേ, ആ ഒരു സംഭവമാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പരിപ്പോ പയറോ അരിയോ അല്ലെങ്കിൽ നമ്മൾ എന്താണ് കഴുകുന്നത്, വെജിറ്റബിൾസോ എന്താണെങ്കിലും ഇതിലിട്ടിട്ട് നമുക്ക് ഈ ഭാഗത്ത് വെച്ച് കഴുകാം. വെള്ളം ഒഴിച്ച് സാധാരണ ഒരു പാത്രത്തിൽ കഴുകുന്ന പോലെ തന്നെ കഴുകാം. അതിനുശേഷം നമുക്ക് കഴുകിയ വെള്ളം ഊറ്റി ഇങ്ങനെ കളയാം. ഇവിടെ കുറച്ച് ഹോൾസ് ഉണ്ട്, അപ്പോൾ ഈ ഹോൾസിലൂടെ വെള്ളം പോകും. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ കൈയൊക്കെ വെച്ച് ആണ് വെള്ളം ഊറ്റിക്കളയുന്നതെങ്കിൽ ചിലപ്പോൾ കുറച്ച് അരിയോ പയറോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ താഴെ പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതാകുമ്പോൾ ഇങ്ങനെ വെള്ളം നന്നായിട്ട് ഊറ്റിക്കളയാം, നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ആ വെള്ളം വളർന്നു പോയിക്കോളും. പിന്നെ എന്തെങ്കിലും സോക്കൊക്കെ ചെയ്ത് വെക്കില്ല, നമ്മൾ അരിയൊക്കെ സോക്ക് ചെയ്ത് വെക്കും, ബിരിയാണി അല്ലെങ്കിൽ നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കാനായിട്ട് നമ്മൾ അരി സോക്ക് ചെയ്ത് വെക്കും. അവസാനം അതിങ്ങനെ ആ വെള്ളം ഊറ്റിക്കളയുകയും ചെയ്യാം. അതിനൊക്കെ ബെസ്റ്റാണ് ഈ പാത്രം, അപ്പോൾ അതിൽ ഈസി ആയിട്ട് നമുക്ക് ഉപയോഗിക്കാനും പറ്റും. നെക്സ്റ്റ് ഒരു ആപ്പിൾ കട്ടർ ആണ് കേട്ടോ. ഇത് ഭയങ്കര ഈസി ആയിട്ട് നമുക്ക് നല്ല കൃത്യമളവിൽ ആപ്പിൾ മുറിക്കാൻ പറ്റും. ജസ്റ്റ് ഇതൊന്ന് വെക്കുക, ഒന്ന് ജസ്റ്റ് പ്രസ് ചെയ്യുക, അപ്പോൾ ഈക്വൽ അളവിൽ നല്ല ഭംഗിയായിട്ട് ഓരോ പീസും മുറിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ നടുക്ക് വരുന്ന ആ ഒരു തണ്ടും കുറച്ച് കുരുക്കളൊക്കെ ഈ ഒരു പോർഷനിൽ കട്ടായി വരും, ബാക്കി ഓരോ പീസും ഇവിടെ സ്ലൈസ് ആയിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ആപ്പിൾ കട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കുഞ്ഞ് സാധനമാണത്. നെക്സ്റ്റ് ഞാൻ കാണിക്കുന്നത് ഈ ഒരു പർച്ചേസിൽ വാങ്ങിച്ച ഐറ്റം അല്ല, 5 വർഷം മുമ്പ് ഞാൻ വാങ്ങിച്ചതാണ്, പക്ഷെ ഇപ്പോഴും ഒരു കുഴപ്പമില്ല, നല്ല അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇത് ആമസോണിലെ കിച്ചൺ ഐറ്റംസിൽ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. ഇത് വെജിറ്റബിൾ ചോപ്പറാണ്, നമുക്കിങ്ങനെ വലിച്ചിട്ട് വെജിറ്റബിൾ മുറിക്കാൻ പറ്റുന്നതാണ്. 5 വർഷമായിട്ട് വാങ്ങിച്ചെങ്കിലും നന്നായിട്ട് തന്നെ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ രണ്ട്
ഒരു ബ്ലേഡ് വരുന്നുണ്ട് അതിൽ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും ഓരോ ബ്ലേഡ് ഇരിക്കുന്ന രീതിയിൽ ജസ്റ്റ് നമുക്ക് ഉള്ളിയോ അല്ലെങ്കിൽ ക്യാരറ്റോ അങ്ങനെ എന്താണോ തോരൻ വെക്കാനോ അല്ലെങ്കിൽ പൊടി പൊടിയിൽ അരിയാനോ എന്താണെങ്കിലും നമുക്ക് ഇതിലേക്ക് ഇടാം ജസ്റ്റ് ഒന്ന് അടച്ചതിന് ശേഷം ഇതൊന്ന് വലിച്ചാൽ മതിയാവും അപ്പോൾ നമുക്ക് മുട്ടയൊക്കെ പൊരിക്കാനാണെങ്കിൽ ഈസി ആയിട്ട് മുട്ട ഉപ്പ് അല്ലെങ്കിൽ പച്ചമുളക് വേപ്പില അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇതിനകത്ത് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് വലിച്ചിട്ടുണ്ടെങ്കിൽ മുട്ട പതഞ്ഞിട്ടും അപ്പോൾ നമുക്ക് നേരെ ചട്ടിയിലേക്ക് ഒഴിച്ചാൽ മതി അത്രയ്ക്കും ഈസിയാണ് അപ്പോൾ ഒരു 5 വർഷമായിട്ട് ഞങ്ങൾ ഉപയോഗിക്കുന്നെങ്കിലും കംപ്ലയിൻ്റ് ഒന്നുമില്ല നന്നായിട്ട് തന്നെ പോകുന്നുണ്ട് അടുത്തത് ഫ്രിഡ്ജ് മാറ്റ്സാണ് ഫ്രിഡ്ജിൻ്റെ ഓരോ തട്ടുകളിലും നമുക്ക് ഇട്ടിട്ട് ഉപയോഗിക്കാൻ പറ്റിയ മാറ്റുകളാണിത് ഇതൊരു 6 എണ്ണത്തിൻ്റെ സെറ്റാണ് വരുന്നത് ഒരു പാക്കറ്റിൽ 6 എണ്ണം ഉണ്ടാകും അപ്പോൾ സാധാരണ ഒരു മീഡിയം ടൈപ്പ് ഫ്രിഡ്ജ് ഡബിൾ ഡോർ ഫ്രിഡ്ജൊക്കെ ആണെങ്കിലും 6 തട്ടുകളിൽ കൂടുതൽ ഉണ്ടാവാറില്ല 4-5 തട്ടൊക്കെയാണ് സാധാരണ കണ്ടുവരുന്നത് അപ്പോൾ 6 തട്ട് വരെ ഉള്ള ഫ്രിഡ്ജുകൾക്ക് നമുക്ക് ഇതിട്ടിട്ട് യൂസ് ചെയ്യാൻ പറ്റും അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത ഇത് ഉപയോഗിക്കുന്നതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഫുഡൊക്കെ ലീക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഫുഡോ ലിക്വിഡോ അല്ലെങ്കിൽ എണ്ണയോ വെള്ളമോ എന്തെങ്കിലും ലീക്ക് ചെയ്തിട്ടുണ്ടെങ്കിലൊക്കെ ഫ്രിഡ്ജുകളിൽ സാധാരണ ഗ്രില്ലോ അല്ലെങ്കിൽ ഗ്ലാസ്സോ ഒക്കെ ആയിരിക്കും ഓരോ തട്ടുകൾക്ക് കൊടുത്തിട്ടുണ്ടാവുക അപ്പോൾ അതൊക്കെ മൊത്തത്തിലെടുത്ത് ക്ലീൻ ചെയ്യണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ് പ്രത്യേകിച്ച് ഗ്ലാസ് ആണെങ്കിൽ ഭയങ്കര പാടായിരിക്കും അപ്പോൾ ഏറ്റവും നല്ലത് ഇതുപോലത്തെ ഫ്രിഡ്ജ് ഷീറ്റുകൾ വാങ്ങിച്ച് ഉപയോഗിക്കുന്നതാണ് സാധാരണ ഒരു ഫ്രിഡ്ജിൻ്റെ അളവിനൊക്കെ ഇത് മതിയാകും ഒരുപാട് വലിയ ഫ്രിഡ്ജുകളാണെങ്കിൽ ചിലപ്പോൾ ഇത് 2 എണ്ണം ഇങ്ങനെ ചേർത്ത് ഉപയോഗിക്കേണ്ടി വരും സാധാരണ നമുക്ക് ഇന്ത്യയിൽ അങ്ങനെ അത്രയ്ക്ക് വലിയ ഫ്രിഡ്ജുകൾ ആരും അങ്ങനെ ഉപയോഗിക്കാറില്ല ഉപയോഗിക്കുന്നവരുണ്ട് പക്ഷേ അത് കുറവാണ് സാധാരണ ഡബിൾ ഡോറോ അല്ലെങ്കിൽ സിംഗിൾ ഡോറോ ഫ്രിഡ്ജുകളൊക്കെയാണ് ഞാൻ കണ്ടിട്ടുള്ളത് അപ്പോൾ അതുപോലെയുള്ള ഫ്രിഡ്ജുകൾക്കൊക്കെ ഇത് മതിയാകും അപ്പോൾ ഈ ഒരു 10 ഐറ്റംസാണ് ഇന്നത്തെ വീഡിയോയിൽ ഉള്ളത് നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു എനിക്ക് ഹോൾ വീഡിയോസ് കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പൊതുവേ എല്ലാവർക്കും ഹോൾ വീഡിയോസ് കാണാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും പക്ഷെ നമ്മൾ എല്ലാവരും ഒന്നും അതിൽ എല്ലാ സാധനങ്ങളൊന്നും വാങ്ങിക്കില്ല അപ്പോൾ ജസ്റ്റ് ഒന്ന് കണ്ടിരിക്കുക ഒരു സന്തോഷം അത്രേ ഉള്ളൂ പിന്നെ എനിക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരുപാട് സാധനങ്ങൾ വാങ്ങിക്കുന്നതിനോട് വലിയ താല്പര്യമില്ല എനിക്ക് കൂടുതലും വിൻഡോ ഷോപ്പിംഗ് ആണ് ഇഷ്ടം അത്യാവശ്യമുള്ള സാധനങ്ങൾ മാത്രമേ ഞാൻ വാങ്ങിക്കാറുള്ളൂ അല്ലാതെ അങ്ങനെ ഒരുപാടൊന്നും വലിച്ചു വലിയ വാങ്ങിക്കുന്ന ഒരു ടൈപ്പ് ഓഫ് ആളല്ല ഞാൻ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക മറ്റുള്ളവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാം വേറൊരു നല്ല വീഡിയോ ആയിട്ട് വരാം അതുവരെ ബൈ ആൻഡ് ലോട്ട്സ് ഓഫ് ലവ് ഫ്രം ഹാപ്പി ഫോർ യു